കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ ബോഡി യോഗം ഫോർട്ടി വിഹാർ ഹാളിൽ വെച്ച് നടന്നു. ഡിസിസി പ്രസിഡന്റ് കെ വെളുത്തമ്പ് ഉദ്ഘാടനം ചെയ്തു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ടുവന്നത് സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു മോശമായ ഒരു പ്രതിച്ഛായ മാത്രമേ ഉണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചു. അതുപോലെ അവരെന്ന തെരഞ്ഞെടുപ്പിലെ നമുക്കിവിടെ ഇന്നും ജയിക്കാം. നമ്മളോട് ജയിച്ചതാണ് രാമനായി ഡി സി സി പ്രസിഡന്റ് ആകുമ്പോൾ. അപ്പം അന്നന്ന് ഡി സി സി എല്ലാം ഒത്തൊരുമിച്ച് മുന്നിട്ടിറങ്ങി ഒരു കാര്യക്ഷമില്ലാതെ നമ്മൾ ജയിപ്പിക്കണം, രാമറായിയെ ജയിപ്പിക്കണം എന്നുള്ള തീരുമാനത്തോടുകൂടി മുന്നോട്ട് പോയത് കൊണ്ട് ജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ആ വിധത്തിലുള്ള തീരുമാനം ഇനിയും നമ്മൾ ഭാവിയിൽ നമ്മൾ എടുക്കണം. എടുത്താൽ മാത്രമേ കോൺഗ്രസിന് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ നമുക്ക് അഞ്ച് നിയോജകം ഉണ്ടല്ലോ, രണ്ട് സ്ഥലത്ത് ലീഗ് ജയിക്കൂ നമുക്കൊന്നുമില്ല. ആ വിധത്തിലുള്ള പ്രവണത ഭാവിയിൽ ഉണ്ടായാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയധികം മോശമായ ഒരു പ്രതിച്ഛായ മാത്രമാണ് ഈ ജില്ലയിൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ രാഷ്ട്രീയ പ്രസംഗം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ അഭിപ്രായം ഓരോ ആളുകളെ ഒരു മണ്ഡലത്തിൽ നിന്ന് മണ്ഡലം പ്രസിഡന്റ് ആക്കാൻ രണ്ടോ മൂന്നോ ആളുകളുടെ അഭിപ്രായം പറയുക. എല്ലാ ആളുകൾക്കും അഭിപ്രായം പറയുവാനുള്ള സൗകര്യം അതിന്റെ സമയക്കുറവ് ഉണ്ടായത് കൊണ്ടാണ് അതൊക്കെ പറയുന്നത്. മണ്ഡലം പ്രസിഡന്റ് മസ്റ്റ് വരുന്ന രണ്ടാൾ ആ വിധത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം ഓരോരോ മണ്ഡലത്തിലും കുഞ്ഞുസംഘട വേണോ എങ്കിൽ ഏതെല്ലാം തരത്തിൽ വേണം, മണ്ഡലം പ്രസിഡന്റുമാരെ മാറ്റണോ ബ്ലോക്ക് പ്രസിഡന്റുമാരെ മാറ്റണോ അങ്ങനെ മറ്റേ കാര്യങ്ങൾ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ തുറന്ന് പറയണം. ആ തുറന്ന് പറയുന്നത് നിങ്ങളിവിടെ രേഖപ്പെടുത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റി അവസാനം 18-ാം തീയതിക്ക് ശേഷം യോഗം ചേർന്ന് എന്തൊക്കെ വേണം എന്നുള്ള തീരുമാനത്തിലെത്തും. ഭീകരവാദികളെപ്പോലും ലജ്ജിപ്പിക്കുന്ന കൊടും ഭീകരവാദികളുടെ മുഖമാണ് ഇന്ന് സി പി എമ്മിനെന്ന് കണ്ണൂർ ജില്ലയിൽ ഈ അടുത്ത കാലത്ത് നടന്ന കൊലപാതകം തെളിയിക്കുന്നുവെന്ന് ഡി സി സി പ്രസിഡന്റ് കെ വെളുത്തമ്പു അഭിപ്രായപ്പെട്ടു. ഓരോ ദിവസം കഴിയുന്തോറും തകർച്ചയുടെ ആക്കം വർദ്ധിച്ചു വരുന്ന സി പി എം കോൺഗ്രസിനെയും യു ഡി എഫിനെയും കുറ്റപ്പെടുത്തി പുകമറ സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എം ഹസൈനർ അധ്യക്ഷത വഹിച്ചു. എൻ കെ രത്നാകരൻ സ്വാഗതം പറഞ്ഞു. സി കെ ശ്രീധരൻ, എം സി ജോസ്, പി ഗംഗാധരൻ നായർ, ടി കെ സുധാകരൻ, കെ കെ നാരായണൻ, പി എ അഷറഫലി എന്നിവർ സംസാരിച്ചു.